ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ ടേസ്റ്റ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഈവനിങ് സ്നാക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അമൃതം പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ഈവനിങ് സ്നാക്ക്. നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്ക് തന്നെയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണത്. അപ്പോൾ നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അമൃതം പൊടി 1 ഗ്ലാസ് ഇട്ടാൽ നമ്മുടെ ചില്ലി ഗ്ലാസ്, ചായ കുടിക്കുന്ന ചില്ലി ഗ്ലാസ്സിൽ 1 ഗ്ലാസ് അമൃതം പൊടി, തേങ്ങ 1/2 കപ്പ്, ഈ ശർക്കര 1/2 കപ്പാണ് നമ്മൾ ഇതിലെടുക്കുന്നത്. അമൃതം പൊടിയിൽ പഞ്ചസാരയും മധുരമൊക്കെ ഉള്ളതാണ്, എന്നാലും കുറച്ച് ശർക്കര കൂടി ചേർക്കുന്നതാണ് ടേസ്റ്റ്. ഇതിലേക്ക് 1/4 കപ്പ് കപ്പലണ്ടി ഇടുന്നുണ്ട് നമ്മൾ. അതിൽ നമ്മളിപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അമൃതം പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചൂടാക്കി എടുക്കാൻ പൊടിയിട്ടാണ്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് അടി പിടിക്കും. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു 5 ടു 8 മിനിറ്റ് അത്രയുള്ള ആവശ്യം വന്നിട്ടുള്ളൂ അതിന്. അതായി കഴിയുമ്പോൾ നമുക്ക് മാറ്റിയിട്ട് ബൗളിലേക്ക് ഇടാം. അമൃതം പൊടി ഒരു ബൗളിലേക്ക് എടുത്തു. അതിലേക്ക് ചിരകി വെച്ച തേങ്ങ ചേർക്കുന്നു. സ്വല്പം ഏലക്കാപ്പൊടി മണത്തിനായിട്ട് ചേർക്കാം. ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ചേർത്താൽ ഒരു മണം ഉണ്ടാവും. ആവശ്യത്തിനുള്ള ശർക്കര പൊടിച്ചു വെച്ചത് ചേർക്കും. എല്ലാം കൂടി നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമാണെങ്കിൽ തോന്നുകയാണെങ്കിൽ കുറച്ച് കപ്പലണ്ടിയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ കുട്ടികളുടെ ടേസ്റ്റ് അനുസരിച്ച് ഏതാ വേണ്ടതെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. നല്ലപോലെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ കയ്യിൽ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ തടവിയിട്ട് ഇത് ഉരുട്ടാം. അമൃതം പൊടി കൊണ്ടുള്ള ഉണ്ട റെഡി ആയി കഴിഞ്ഞു. ഇനി എല്ലാവരും അതൊന്ന് പരീക്ഷിച്ച് നോക്കുക, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരുന്നതാണ്. ഓക്കെ, ഗുഡ് ബൈ. നമ്മുടെ മക്കൾക്ക് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സാധനം തന്നെയാണത്. വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാം, അധികം പണിയൊന്നുമില്ലാണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അമൃതം പൊടിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. നല്ല പോഷകാഹാരമാണ്. ഗർഭിണികൾക്കും അമ്മമാർക്കും മക്കൾക്കും നല്ലതാണ്. അമൃതം പൊടി ഇല്ലെങ്കിൽ നമുക്ക് നവധാന്യപ്പൊടി ഉണ്ടാവും, അതായത് മതി. അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. ശർക്കരയുടെ അളവ് കുറച്ച് കൂട്ടിയിട്ട് മധുരത്തിനനുസരിച്ച് ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.